ഹലോ ഗായ്സ്, വീണ്ടും ഒരു അൺബോക്സിംഗ് തന്നെയാണ് കേട്ടോ. ഭാഗ്യത്തിന് ഇന്നലത്തെ പോലെ കോടാലി ഒന്നും മീഷോ അയച്ചിട്ടില്ല. ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ 2-3 പ്രൊഡക്റ്റ് ഒന്നിച്ചാണ് ഓർഡർ ചെയ്തതെന്ന്. അതിലൊന്നാണ് കേട്ടോ ഇതെന്താന്ന് നമുക്ക് പൊട്ടിച്ചു നോക്കാം. ഇതെല്ലാം പൊളിച്ചിട്ട് ഇതിനകത്തൊന്നും ഇല്ലെന്ന് കുടഞ്ഞു കാണിച്ചാൽ അപ്പൊ നോക്കുമ്പോൾ എന്തോ ഒരു സാധനം താഴേക്ക് ചാടി വരുന്നു. ഇത് ക്യാഷ് ബാക്കിന്റെ കൂപ്പൺ ആണ് കേട്ടോ ഗൈസ്. ഇല്ലെന്നൊന്നും അറിയത്തില്ല, എന്തായാലും അവിടെ ഇരിക്കട്ടെ, നമുക്ക് പിന്നെ നോക്കാം. നമുക്ക് നമ്മുടെ മെയിൻ സാധനം പൊട്ടിച്ച് നോക്കണ്ടേ. ഇന്നലത്തെ ബോക്സ് പൊട്ടിക്കുന്നതിന് മുന്നേ എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു എന്തായിരിക്കുന്നു, പക്ഷെ ഇതിനൊരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ. എങ്കിലും ഞാനൊരു എക്സ്പെക്ടേഷൻ വെച്ചിട്ടായിരുന്നു പൊട്ടിച്ചത്. അതും തെറ്റി, ഞാൻ ഉദ്ദേശിച്ച സാധനമല്ലായിരുന്നു വേറെ വന്നത് എന്നും പറഞ്ഞ് ഇത് ഞാൻ ഓർഡർ ചെയ്തിട്ടില്ലെന്നല്ല, ഇതും ഞാൻ ഓർഡർ ചെയ്ത് തന്നെയാണ്. അതിനകത്ത് എന്തൊക്കെ പേപ്പറും കടലാസൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും വായിക്കാനൊന്നുമില്ല, തുറന്നു നോക്കിയിട്ട് അവിടെ തന്നെ വെച്ചു. കാരണം എനിക്ക് ചൈനീസ് അറിയില്ലല്ലോ. ചൈനീസ് അല്ല കൊറിയൻ എന്നും പറഞ്ഞുകൊണ്ടൊന്നും ആരും വന്നേക്കില്ല. എനിക്ക് അറിഞ്ഞൂടാ അത് ഏത് ലാംഗ്വേജ് ആണ്. എന്തായാലും നമ്മുടെ സാധനം പൊളിച്ച് നോക്കി. എൻ്റെ നല്ല അടിപൊളി സൂപ്പർ ക്വാളിറ്റി സാധനമാണ്. നമുക്ക് വ്ളോഗൊക്കെ ഈസിലി ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചൊരു സെൽഫി സ്റ്റിക്ക് ഉണ്ട് ഗൈസ്. again ഇതും മീഷോ എന്നാണ് പർച്ചേസ് ചെയ്തത്. ഒരു പ്രൊഡക്റ്റും കൂടി എത്താനുണ്ട് കേട്ടോ. അതും കൂടി എത്തിയിട്ട് ഞാൻ ഡീറ്റെയിൽഡ് റിവ്യൂ ചാനലിൽ ഇട്ടേക്കാം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.